Hi friends, Narzo from Cellar World. ഞാൻ ഇന്ന് നിങ്ങളുടെ മുമ്പിൽ വന്നിരിക്കുന്നത് 2020ലെ സബ് 15K സെഗ്മെന്റിൽ ഏറ്റവും നന്നായിട്ട് ഹിറ്റ് ആയ ഒരു സ്മാർട്ട് ഫോൺ ഉണ്ട്. Realme Narzo സീരീസ്. ആ Narzo സീരീസിലെ 10A10 എന്ന് പറയുന്ന രണ്ട് സീരീസ് വളരെ ഹിറ്റുമായിരുന്നു. യൂത്തിൻ്റെ ഇടയിൽ നല്ല പോപ്പുലർ ട്രെൻഡ് ഫോണുമായിരുന്നു. ഈ Narzo സീരീസിൻ്റെ രണ്ടാം പതിപ്പായ Narzo 20 സീരീസിൻ്റെ അൺവീലിംഗും അതിൻ്റെ ചെറിയൊരു മിനി അൺബോക്സിങ്ങുമാണ് ഞാൻ ഇന്ന് നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കാൻ വന്നിരിക്കുന്നത്. എൻ്റെ മുമ്പിൽ ഇപ്പോൾ ഇരിക്കുന്നത് Narzo 20 Pro. ഈ പ്രാവശ്യം അവർ 3 സീരീസ് ഇറക്കിയിട്ടുണ്ട്. Narzo 20, 20A, 20 Pro. ഇല്ലത്തുള്ള 20 Pro ആണ് ഞാനിന്ന് നിങ്ങളെ അൺബോക്സ് ചെയ്യുന്നതും അതിൻ്റെ എന്തൊക്കെ സവിശേഷതകളെന്ന് നിങ്ങളെ പരിചയപ്പെടുത്തുന്നതും. ഇതൊരു ബ്ലാക്ക് കളർ ഷെയ്ഡാണ്. ഫ്രണ്ടിൽ നോർമൽ ഒരു ഫുൾ ഡിസ്പ്ലേയും അതിനകത്ത് തന്നെ ഒരു പഞ്ച് ഹോൾ ക്യാമറയും ഒരു വിക്ടറി ഡിസൈനാണ് അവർ കൊടുത്തിരിക്കുന്നത് ഈ പ്രാവശ്യം. അപ്പോൾ ഫോണിൻ്റെ സെറ്റപ്പൊക്കെ കഴിഞ്ഞു. ഫോൺ നോക്കുമ്പോൾ ഒരു 6.5 ഇഞ്ച് IPS LCD ഡിസ്പ്ലേ ആണ് വരുന്നത്. അതിനകത്ത് 90 Hz ആണ് റിഫ്രഷ് റേറ്റ്. 90 Hz റിഫ്രഷ് റേറ്റും 120 Hz സാമ്പിളിംഗ് റേറ്റും ഉണ്ട്. ഈ 90 Hz റിഫ്രഷ് റേറ്റ് ആയതുകൊണ്ട് ഗെയിമിങ്ങിനൊക്കെ വളരെ സവിശേഷത പൂർവ്വം നമുക്ക് കളിക്കാൻ പറ്റും. എന്ന് വെച്ചാൽ നല്ല റെസ്പോൺസ് റേറ്റ് ആയിരിക്കും. അതുപോലെ തന്നെ ഡിസ്പ്ലേ തന്നെ ഒരു പഞ്ച് ഹോൾ സെൽഫി ക്യാമറയാണ് കൊടുത്തിരിക്കുന്നത്. IPS LCD ഗോർല ഗ്ലാസ് പ്രൊട്ടക്ഷനും കൊടുത്തിട്ടുണ്ട്. വളരെ ക്രിസ്പ് ഡിസ്പ്ലേ ആണ് വരുന്നത്. നല്ലൊരു ക്വാളിറ്റി നമുക്ക് ഈ ഡിസ്പ്ലേ കാണുമ്പോൾ തന്നെ ഫീൽ ചെയ്യാൻ പറ്റും. ഇനി നമുക്ക് ബാക്കിലേക്ക് വരികയാണെങ്കിൽ ഒരു പ്ലാസ്റ്റിക് ബാക്കാണ്. നർസോയുടെ ഒരു ചെറിയ ലോഗോയും കൊടുത്തിട്ടുണ്ട്. പിന്നെ ബാക്കിൽ ക്യാമറ മൊഡ്യൂളാണ്. 48 MB സോണിയുടെ സെൻസർ, അത് നമ്മുടെ നോർമൽ ഫോട്ടോസ് എടുക്കാൻ. പിന്നെ 8 MB വൈഡ് ആംഗിൾ 119 ഡിഗ്രി ഫീൽഡ് ഓഫ് വ്യൂ ഉള്ള നമ്മുടെ ഹ്യൂമൻ ഐക്ക് ഒരു 109 ഡിഗ്രിയെ കിട്ടുള്ളൂ. ഇതിന് റിയൽമി നർസോന് 119 ഡിഗ്രി വരെയുള്ള വിഷൻ ഉണ്ട്. പിന്നെ നോർമൽ 2 MB മാക്രോ ഷൂട്ടിങ്ങിന് നമ്മുടെ ഒബ്ജക്ട്സ് അടുത്ത് വെച്ചിട്ട് ഷൂട്ട് ചെയ്യാനുള്ളത്. പിന്നെ 2 MB പോർട്രേറ്റ് ബൊക്കെ ഫോട്ടോ എടുക്കാം, ബാക്ക്ഗ്രൗണ്ട് ബ്ലർ ചെയ്തെടുക്കാൻ. സെൽഫി ക്യാമറയ്ക്ക് വരുമ്പോൾ 16 MB പഞ്ച് ഹോൾ ഡിസ്പ്ലേ ആണ് കൊടുത്തിരിക്കുന്നത്. എന്ന് വെച്ചാൽ ഡിസ്പ്ലേ തന്നെ ഉള്ളൊരു ക്യാമറയിൽ വളരെ സവിശേഷതയാണ് റിയൽമി കൊടുത്തിരിക്കുന്നത്. വെച്ചാൽ നല്ല ക്രിസ്പ് ക്വാളിറ്റിയാണ് കിട്ടണത്. ഇനി അതുപോലെ തന്നെ പറയുമ്പോൾ ഇതിൻ്റെ റോം പ്രോസസ്സർ മീഡിയടെക്കിൻ്റെ ഹീലിയോ G95 എന്ന് പറയുന്ന പ്രോസസ്സറാണ് ഇതിനെ പവർ ചെയ്തിരിക്കുന്നത്. വളരെ ഫാസ്റ്റ് ആൻഡ് പവർഫുൾ പ്രോസസ്സറാണ് ഈ സെഗ്മെൻറ്റിൽ വരുമ്പോൾ. പിന്നെ ഇതിന് 2 വേരിയൻ്റ് ആണ് വരുന്നത്. 6GB 64GB-യും 8GB 128GB-യും. അപ്പോൾ ഈ ഫോണിൻ്റെ അൺബോക്സിങ് നിങ്ങൾ കണ്ടു. അതിൻ്റെ ചെറിയൊരു ഡീറ്റെയിൽഡ് സ്പെസിഫിക്കേഷൻസും ഞാൻ പറയുകയുണ്ടായി. ഇനി ഈ ഫോൺ ലഭിക്കാൻ ഞങ്ങളുടെ 4 ഷോറൂംസിലും ഇത് ഇന്നു മുതൽ അവൈലബിൾ ആയിരിക്കും. അപ്പോൾ സ്റ്റേ ട്യൂൺഡ് ഫോർ നെക്സ്റ്റ് വീഡിയോ.